നമ്മളിനി പോകുന്നത് ലോക വിശേഷങ്ങളിലേക്കാണ്. 24 എഡിറ്റർ ഇൻ ചാർജ് പി പി ജെയിംസ് നമുക്കൊപ്പം. യുദ്ധക്കപ്പലുകൾക്ക് പിന്നാലെയാണോ ഇന്ത്യയും പാകിസ്ഥാനും? ചൈന പാകിസ്ഥാന് ആധുനിക യുദ്ധക്കപ്പൽ നൽകിയത് അത് ഇന്ത്യയെ ലക്ഷ്യം വെച്ചാണോ? അതിന്റെ വിന്യാസം എങ്ങനെയായിരിക്കും? തായ്വാന്റെ വ്യോമ നാവിക പാതയിൽ ചൈന ഉപരോധം സൃഷ്ടിച്ചേക്കുമെന്നുള്ള ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടോ? നമുക്ക് പരിശോധിക്കാം ഇക്കാര്യങ്ങളെല്ലാം. ഗുഡ് ഈവനിംഗ് പി പി ജെയിംസ്. യുദ്ധക്കപ്പലുകളെ കുറിച്ച് പറഞ്ഞു തന്നെ നമുക്ക് തുടങ്ങാം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പാകിസ്ഥാൻ കപ്പലിറക്കുന്നത് വെറുതെ ആവില്ലല്ലോ. എന്താണ് ഇതിന് പിന്നിലുള്ള ഒരു നിഗമനം എന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയും. അതോടൊപ്പം തന്നെ ഈ തായ്വാൻ വിഷയത്തിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഗുഡ് ഈവനിങ് സുജയ. സുജയ, ചൈന പാകിസ്ഥാന് ഏറ്റവും ആധുനികമായി യുദ്ധക്കപ്പൽ നൽകിയതാണ് ഈ മണിക്കൂറുകളിൽ വലിയ വാർത്തയായി ഇന്ത്യയിലും പുറത്തും ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കാണ് അത് വിന്യസിക്കാനാണ് പാകിസ്ഥാന് ഫ്രിഗേറ്റ്സ് വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും അത്യാധുനികമായ, ഒരുപക്ഷെ ചൈന പുറം ലോകത്തേക്ക് നൽകുന്ന ഏറ്റവും അത്യാധുനികമായ യുദ്ധക്കപ്പലാണിത്. സ്വാഭാവികമായിട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ നാവിക രംഗത്ത് അത്യാവശ്യം ആശങ്കയുണ്ടാക്കുന്ന ഒരു പുതിയ ഡെവലപ്മെൻറ്റാണിത്. എന്നുമാത്രമല്ല 3 യുദ്ധക്കപ്പലുകൾ കൂടി പാകിസ്ഥാന് നൽകുന്നുണ്ട്. പാകിസ്ഥാനിൽ ഇടനാഴി അടക്കം ഗ്വാദർ എന്ന എയർപോർട്ട് സീപോർട്ട് വരെ, തുറമുഖം വരെ നിർമ്മിച്ചിരിക്കുകയാണ് ചൈന. സ്വാഭാവികമായിട്ടും ഗ്വാദർ സീപോർട്ടിൽ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ കവാടങ്ങളിലൊക്കെ എത്താൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനങ്ങളാണ് ചൈന ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ചൈന പാകിസ്ഥാൻ അച്ചുതണ്ടിൻ്റെ ഏറ്റവും അവസാനത്തെ ഇന്ത്യക്കെതിരെയുള്ള ഒരു നീക്കമായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്ന് മാത്രമല്ല, ശ്രീലങ്കയിലെ ഹമ്പൻതോട്ടയിൽ അവിടുത്തെ തുറമുഖവും ചൈന ഏറ്റെടുത്തിരിക്കുന്നു. എന്നുമാത്രമല്ല, അവിടെ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ ചൈനീസ് അന്തർവാഹിനികൾ വന്നത് വലിയ രീതിയിലുള്ള വിവാദമുണ്ടാക്കിയിരുന്നു. അതിനുശേഷമാണ് ശ്രീലങ്ക പോകാൻ അനുവദിച്ചത്. എന്തായാലും ശ്രീലങ്കയിൽ ഇന്ത്യ കുറച്ചുകൂടി പിടിമുറുക്കുകയും ചൈനയ്ക്ക് അവിടെയുള്ള സ്വാധീനം കുറയുകയും ചെയ്തത് ഒരു തരത്തിൽ ഇന്ത്യക്ക് ഒരു അവസരമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാനും ചൈനയും ചേർന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉയർത്തുന്ന ഭീഷണിക്കെതിരെ സ്വാഭാവികമായിട്ടും ഇന്ത്യ ഇൻഡോ പസഫിക് തന്ത്രമനുസരിച്ച് അമേരിക്കയും ജപ്പാനും ഓസ്ട്രേലിയയും അടക്കമുള്ള രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് ബദൽ നീക്കങ്ങൾ നടത്തുമെന്നാണ് അറിവായിട്ടുള്ളത്. സുജയ, ഓക്കെ, വി പി ജെയിംസ് നമുക്ക് അഫ്ഗാനിസ്ഥാൻ വിഷയത്തിലേക്ക് വരാം. അഫ്ഗാനിസ്ഥാൻ വിഷയത്തിൽ ഒരു രാജ്യാന്തര വിഷയമായി കണ്ടുകൊണ്ട് നടന്ന യോഗത്തിൽ അതിൽ അധ്യക്ഷനായി വരുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. വിട്ടുനിൽക്കലിലൂടെ ശ്രദ്ധേയമായിരിക്കുന്നത് ചൈനയും പാകിസ്ഥാനുമാണ് പതിവ് പോലെ. റഷ്യയും ഇറാനും അടക്കം ഈ യോഗത്തിൽ ഒപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം. എന്താണ് അജണ്ട? ഈ ഒരു യോഗം കൊണ്ട് എന്തൊക്കെ തരത്തിലുള്ള ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് നേതാക്കളൊക്കെ പങ്കുവച്ചത്. സുജയ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനിസ്ഥാൻ പ്രശ്നത്തിലുള്ള ഏറ്റവും ശക്തമായ ഇടപെടലാണ് ഇന്നുണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാൻ്റെ പ്രശ്നത്തിൽ താലിബാനുമായിട്ടുള്ള ചർച്ചകളിലൊക്കെ ഇന്ത്യയെ മാറ്റി നിർത്തിയത് വലിയ രീതിയിലുള്ള ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇന്ത്യക്ക് മറ്റു ഇറാൻ വിളിച്ചുകൂട്ടിയ യോഗത്തിലും അതുപോലെ തന്നെ ഖത്തർ വിളിച്ചുകൂട്ടിയ യോഗങ്ങളിലൊന്നും, അമേരിക്ക പങ്കെടുത്ത യോഗത്തിൽ പോലും ഇന്ത്യ ക്ഷണിതാവായിരുന്നില്ല. പാകിസ്ഥാൻ്റെ ശക്തമായിട്ടുള്ള കരങ്ങളായിരുന്നു അന്ന് ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചത്. പക്ഷേ ഇന്ത്യ സ്വന്തം നിലയിൽ സംഘടിപ്പിച്ച അഫ്ഗാൻ പ്രശ്നത്തെ ചൊല്ലിയുള്ള യോഗത്തിൽ റഷ്യയും ഇറാനും തജിക്കിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും കസാക്കിസ്ഥാനും അടക്കമുള്ള രാജ്യങ്ങൾ, അയൽ രാജ്യങ്ങളാണ് അഫ്ഗാനിസ്ഥാൻ്റെ അടക്കമുള്ളവർ പങ്കെടുത്തിരിക്കുന്നു. പക്ഷേ ചൈനയും പാകിസ്ഥാനും സ്വാഭാവികമായത് ബഹിഷ്കരിച്ചു. പാകിസ്ഥാൻ ആദ്യം ബഹിഷ്കരണം പ്രഖ്യാപിച്ചു, തൊട്ട് പിറകെ ചൈന പങ്കെടുക്കുന്നില്ലെന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ചൈന ഇന്ത്യയുമായി നേരിട്ട് സംസാരിച്ചോളാം എന്നാണ് പറയുന്നത്. ഇതെല്ലാം ചേർന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുമ്പോഴാണ് ഇന്ത്യ 7 രാജ്യങ്ങളുടെ ഈ യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. അഫ്ഗാനിസ്ഥാനിലെ ഭീകരവാദത്തിന് താവളമായി മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഘടകം. ഭീകരവാദം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരുന്നത് തടയുക എന്ന കാര്യത്തിൽ റഷ്യയും ഇറാനും തജിക്കിസ്ഥാനും ഇന്ത്യയുമൊക്കെ ഒരേ നിലപാടിലാണ്. ആ നിലപാടുകാരാണ് ഒരുമിച്ചിട്ടുള്ളത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇതിൽ അധ്യക്ഷം വഹിച്ചത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ നിർണായകമായൊരു നീക്കമാണിത്. സുജയ, ഓക്കെ, പി പി ജെയിംസ്, അടുത്തതും ഒരു നിർണായകമായ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു നേട്ടത്തെക്കുറിച്ച് തന്നെയാണ്. ഇന്ത്യയുടെ തദ്ദേശീയ വാക്സിനുകൾ, കോവാക്സിനും കോവിഷീൽഡും ആദ്യം കുറേ മുറുമുറുപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരം വന്നതിന് പിന്നാലെ 100+ രാജ്യങ്ങൾ നമ്മുടെ വാക്സിൻ സർട്ടിഫിക്കറ്റ്, വാക്സിൻ അംഗീകരിക്കുന്നു എന്നുള്ള ഒരു വിവരമാണല്ലോ പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് ഇന്ന് വരുന്ന വാർത്തകൾ? സുജയ, ഒരു കാര്യം വളരെ വ്യക്തമായി, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വാക്സിൻ ലോകത്ത് ഇന്ത്യ കുറേ പിറകിലായിരുന്നു. കോവിഷീൽഡിന് മാത്രമാണ് അംഗീകാരമുണ്ടായിരുന്നത്.
കോവാക്സിന് അംഗീകാരം ലഭിച്ചിരുന്നില്ല പക്ഷേ അടുത്ത ദിവസങ്ങളിലാണ് കോവാക്സിന് അംഗീകാരം നൽകാൻ ലോകാരോഗ്യ സംഘടന തയ്യാറായത് അതിനു പിന്നാലെ ഇന്ത്യയുടെ രണ്ട് വാക്സിനും കോവിഷീൽഡും കോവാക്സിനും നൂറിലേറെ രാജ്യങ്ങൾ അംഗീകരിച്ചിരിക്കുന്നുവെന്ന വളരെ സന്തോഷകരമായ വാർത്തയാണ് വരുന്നത് പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് പുറം ലോകത്ത് ജോലി തേടി പോകുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ പോകുന്നവർക്ക് അമേരിക്കയിൽ യൂറോപ്പിൽ മറ്റ് റഷ്യയിലൊക്കെ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് നിർണായകമാണ് കോവാക്സിനെ അംഗീകരിക്കാൻ ഏറ്റവും ഒടുവിൽ ബ്രിട്ടനും ഹോങ്കോങ്ങും വരെ തയ്യാറായിരിക്കുന്നു നേരത്തെ കോവിഷീൽഡിനെ അംഗീകരിക്കാൻ ബ്രിട്ടൻ തയ്യാറാവാത്തതിൻ്റെ പേരിൽ ബ്രിട്ടനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം തന്നെ വഷളായിരുന്നു പിന്നീട് ഇന്ത്യൻ സമ്മർദ്ദത്തെ തുടർന്നാണ് ബ്രിട്ടൻ അതിന് തയ്യാറായത് എന്തായാലും കോവാക്സിനും കോവിഷീൽഡും അംഗീകരിച്ചതോടെ ഇന്ത്യയിൽ നിന്ന് ഏതാണ്ട് 100 കോടിയിലേറെ ഡോസുകൾ ഇപ്പോൾ തന്നെ എടുത്തു കഴിഞ്ഞു നിരവധി പേർക്ക് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇതിൻ്റെ ഫലം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് സുജയ ഓക്കെ താങ്ക് യു ആൻഡ് ഗുഡ് നൈറ്റ് പി പി ജെയിംസ് വിദ്യാർത്ഥികൾക്കും തൊഴിൽ തേടുന്നവർക്കും ഒക്കെ ഏറെ ആശ്വാസകരമായ ഒരു തീരുമാനം തന്നെയാണ് കൂടുതൽ രാജ്യങ്ങൾ നമ്മുടെ തദ്ദേശീയ വാക്സിനുകൾ അംഗീകരിക്കുന്നു എന്നുള്ളത്